നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. ഈ ചിക്കൻ കറിക്ക് ആവശ്യമായ സാധനങ്ങൾ: ചിക്കൻ 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, തേങ്ങ അരിഞ്ഞത്, തക്കാളി, പച്ചമുളക്, മസാല പൊടിച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഉള്ളി വഴട്ടിയെടുക്കണം. നമുക്കത് വഴട്ടിയെടുക്കാനുള്ള ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇടുന്നത് ചെറിയ ഉള്ളിയാണ്, സവാളയല്ല, ചെറുള്ളിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ ഒരു പച്ചമുളക്, ഇത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി, ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതിനെ നല്ലതുപോലെ വഴട്ടിയെടുക്കണം. അതിന് ഞാൻ ആദ്യം ഇച്ചിരി ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴട്ടിയെടുക്കാം. ഇതിലേക്ക് നമുക്കിതിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഉള്ളി വഴന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്നും കൂടെ വീണ്ടും നല്ലപോലെ ഒന്ന് വഴട്ടിയെടുക്കണം. തക്കാളിಯಲ್ಲಿ നല്ലപോലെ വഴണം. ഇത് നന്നായി വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി എരിവില്ലാത്ത മുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി, എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് മൂപ്പിക്കണം. പൊടിയെല്ലാം ഒന്ന് മൂക്കണം. പൊടികളെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്.
ഞാൻ ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി. കുക്കറിലോട്ട് മാറ്റുക. ഇതിനകത്തോട്ട് ഇറച്ചി കൊള്ളത്തില്ല, അതുകൊണ്ട് പാത്രം മാറ്റി വെച്ചു. ഇതിനകത്തോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായി കഴുകി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഉപ്പ് ഞാൻ ആദ്യം ചെറിയ ഉള്ളി വരട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി മസാല ഇടാൻ ബാക്കിയാണ്. മസാല ഇട്ട് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് ഇതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഗരം മസാല എന്ന് വെച്ചാൽ ഞാൻ ഈ മസാലകൾ വാങ്ങിയതെല്ലാം കൂടെ ഞാൻ പൊടിച്ചെടുത്തതാണ്. അതിട്ട് കൊടുത്തു. ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഇതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് മസാല ഇട്ട് എല്ലാം സാധനങ്ങളെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ ഇതിനെ വെറുതെ അടച്ച് വെക്കുന്നതേ ഉള്ളൂ. ഇത് കുക്കറിൽ വിസിലടുപ്പിക്കുന്നില്ല, വെറുതെ അടച്ച് വെച്ച് വേവിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്കിതിന് കടുക് വറുത്തും കൂടി ഇടണം. പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമ്മൾ കറിക്ക് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പേ വെച്ച് ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പില, കടുക് നമുക്ക് പൊട്ടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ഇറച്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇറച്ചിക്കറി വെക്കാൻ അറിയാം, എന്നാലും ഓരോരോ തരത്തിലായിരിക്കും ഉണ്ടാക്കുക. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്.